പി എസ് സി കോപ്പിയടി കേസിൽ ഒന്നര വർഷമായിട്ടും കുറ്റപത്രം സമർപ്പിച്ചില്ല. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ നേതാക്കളായ മൂന്ന് പേരായിരുന്നു ഈ കേസിലെ പ്രതികൾ. ശിവരഞ്ജിത്, നസീം, പ്രണബ് എന്നീ എസ് എഫ് ഐ നേതാക്കൾ പി എസ് സിയുടെ പരീക്ഷയ്ക്ക് കോപ്പിയടിക്കുകയും അതുപോലെ തന്നെ അനധികൃതമായി റാങ്ക് ലിസ്റ്റിൽ കയറിക്കൂടിയെന്ന ആരോപണവുമുണ്ടായി. ഇതിനെ തുടർന്ന് ഈ കോപ്പിയടി കണ്ടുപിടിച്ചതിന് ശേഷം ക്രൈംബ്രാഞ്ച് അടക്കമുള്ളവർ ഇവരെ ചോദ്യം ചെയ്തിരുന്നു. ചോദ്യപേപ്പർ ഒത്തുനോക്കി ചോദ്യം ചെയ്തപ്പോൾ ഈ ചോദ്യപേപ്പറിലുള്ള ഒരൊറ്റ ആൻസർ പോലും ഇവർക്ക് പറയാൻ കഴിഞ്ഞില്ല. അവസാനം ഗത്യന്തരമില്ലാതെ ഇവർ കോപ്പിയടിച്ചുവെന്ന് സമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഒന്നര വർഷമായിട്ടും ഇവരുടെ പേരിലുള്ള കുറ്റം ഏതാണ്ട് തെളിയിക്കപ്പെട്ടിട്ടും കുറ്റപത്രം നൽകിയിട്ടില്ല എന്ന കാര്യമാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരുപയോഗിച്ച ഇലക്ട്രോണിക് ഡിവൈസുകളുടെ ഫോറൻസിക് പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇതുവരെ ഇവർക്ക് കുറ്റപത്രം നൽകാത്തത്. ഈ പി എസ് സിയുടെ ഈ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട സിവിൽ പോലീസ് ഓഫീസർമാരാകാൻ ഒരുങ്ങിപ്പുറപ്പെട്ട് അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്ന നിരവധി പേരാണ് ഇപ്പോൾ ജോലി തേടി സെക്രട്ടേറിയറ്റ് നടയിലെത്തി സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം കാരണം ഇവരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്താതെ കുറേ നാൾ നിൽക്കുകയും അതിനുശേഷം കോവിഡ് കൂടി വന്നതോടെ നിയമനം പൂർണ്ണമായും നിലച്ച അവസ്ഥയിലുമാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ റാങ്ക് ലിസ്റ്റ് നീട്ടുകയോ അല്ലെങ്കിൽ അടിയന്തരമായി കുറേ പേരെ നിയമിക്കുകയോ ചെയ്യണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 17 ദിവസങ്ങളായി സിവിൽ പോലീസ് ഓഫീസർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത്. വിവിധ തരത്തിലുള്ള സമരമുറകൾ കൊണ്ട് ഇവർ ജനശ്രദ്ധയും പിടിച്ചുപറ്റി. എന്നാൽ യാതൊരു വിധത്തിലുള്ള ചർച്ചകൾക്കും ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. ഇന്ന് മാത്രമാണ് ബന്ധപ്പെട്ട വകുപ്പിലെ മന്ത്രിമാർ അവരുമായി ചർച്ചയ്ക്ക് തയ്യാറാകുമെന്ന സൂചനയെങ്കിലും ലഭ്യമാകുന്നത്. നിലത്തിഴഞ്ഞും മുട്ടിലിഴഞ്ഞും അതുപോലെ തന്നെ മീൻ വിറ്റുമൊക്കെ വിവിധ സമരമാർഗങ്ങൾ ഇവർ ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും പിണറായി വിജയൻ ഒരല്പം പോലും അനങ്ങിയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം ക്രമാതീതമാവുകയും നിരവധി റാങ്ക് ലിസ്റ്റുകാരും അതുപോലെ തന്നെ അധ്യാപകർ അടക്കമുള്ളവർ തെരുവിലിറങ്ങുകയും കേരളത്തിലെ യുവജനങ്ങൾ, ജോലി കാത്തിരിക്കുന്ന യുവജനങ്ങൾ ഒന്നാകെ തെരുവിലിറങ്ങിയപ്പോൾ യാതൊരു ഗത്യന്തരവുമില്ലാതെ സർക്കാരിന് പിൻവാതിൽ നിയമനങ്ങളെങ്കിലും നിർത്തിവെക്കേണ്ടി വന്നു. ഇന്ന് നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം ബന്ധപ്പെട്ട വകുപ്പിലെ മന്ത്രിമാർ ഇവരോട് ചർച്ചയ്ക്ക് തയ്യാറാകാനുള്ള ചെറിയ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ മൂന്ന് പ്രതികളുടെ പേരിലാണ് കഴിഞ്ഞ കുറേ നാളുകളായി സിവിൽ പോലീസ് ഓഫീസർമാരായി റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയവർ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊന്നും നിയമനം ലഭിക്കാത്ത അവസ്ഥയുണ്ടായത് ഇപ്പോഴും എസ് എഫ് ഐ നേതാക്കളായിരുന്ന ഈ പ്രതികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്.